ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നോട്ട് 4ൻ്റെ ചാർജിങ് കണ്ടർ ചേഞ്ച് ആക്കുന്നത്. ഇതാണ് കേബിള്. ഇതെങ്ങനെയാണ് ചേഞ്ച് ആക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. നോട്ട് 4ൻ്റെ കേബിൾ ചേഞ്ച് ആക്കാൻ കുറച്ച് റിസ്ക്കാണ്. കാരണം അതിൻ്റെ ബാക്ക് ബട്ടണും മറ്റേ ബട്ടണൊക്കെ ഈ കേബിളുമ്മലാണ് വരുന്നത്. അത് അയച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതിലിങ്ങനെ ഈ ഒരു സൈഡിൽ നിന്ന് അയക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ആകുമ്പോൾ കുറച്ച് ബീഡിങ് ഉള്ളൂ, മറ്റിടത്തൊക്കെ കുറച്ച് അയക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അടിഭാഗത്ത് നിന്ന് അയക്കണം, മേൽഭാഗത്ത് നിന്ന് അയച്ചാൽ കിട്ടില്ല. അതിനാണ് നമ്മൾ അടിഭാഗത്ത് നിന്ന് അയച്ചു തുടങ്ങുന്നത്. അല്ല, ഇവിടെ ഒരു ലോക്ക് ഉണ്ടാവും. ഈ ലോക്ക് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കി കൊടുക്കണം. ഇവിടെ ഈ ലോക്ക് ഓപ്പൺ ആക്കിയ സാധനം കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും, ഇത് അയക്കുക. അതുപോലെ ഈ കേബിളുകൾ അയച്ചു മാറ്റണം. കേട്ടോ, അതുപോലെ 2 കേബിളുണ്ടാവും. നെറ്റ്വർക്കിൻ്റെ 2 കേബിളാണ്. പിന്നെ അതുപോലെ ഇതാണ് ഈ ഒരു കേബിൾ ജസ്റ്റ് ഇങ്ങനെ അയച്ചു വെച്ചിട്ട്, ഇതാണ് ചാർജ് കേബിൾ വരുന്നത്. ഇത് ജസ്റ്റ് ഇങ്ങനെ റിമൂവ് ചെയ്തിട്ട് കേട്ടോ, ഇതാണ് കേബിള്. ഈ പുതിയ കേബിളൊന്നും സെയിം ആണോ നോക്കുക. കേട്ടോ, നോട്ട് 4ൻ്റെ കേബിള്. ഇനി പോകുന്നത് ഈ 2 ബട്ടൺ, അതായത് ഈ 2 ബട്ടൺ വരുന്ന ഇതാണ് 2 ബട്ടൺ. ഇത് അതിൻ്റെ ഉള്ളിൽ നിന്നും അയച്ചെടുക്കണം. അപ്പോൾ അത് കുറച്ച് റിസ്ക്കുള്ളൊരു വർക്കാണിത്. വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഡിസ്പ്ലേ പൊട്ടാൻ സാധ്യതയുണ്ട്. ഡിസ്പ്ലേ പൊട്ടിയാൽ നല്ലൊരു ക്യാഷ് ലോസ് ആയിട്ട് വരും. ഇത് കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു വർക്കാണ് കേട്ടോ. കുറച്ചൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് കഴിയുള്ളൂ. അത്ര പെട്ടെന്ന് മണ്ടി ചെന്ന് നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. പിന്നെ കുറച്ച് ശ്രദ്ധിച്ചൊക്കെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. നമ്മൾ ഇതൊക്കെ പറിച്ച് വെച്ച് റെഡിയാക്കി വെക്കുക. ശരിക്ക് ഡിസ്പ്ലേ ഫുൾ അയച്ചിട്ടാണ് ചെയ്യേണ്ടത്. അയച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതൊക്കെ ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ ഡിസ്പ്ലേ അയക്കാതെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിതെല്ലാം റിമൂവ് ചെയ്യണത്. ഞാൻ അയക്കണ എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനും വേണ്ടിയിട്ടാണ് അങ്ങനെ അയച്ചു വെച്ചത്. ശരിക്കും ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഡിസ്പ്ലേ റിമൂവ് ചെയ്യണം, എന്നിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ടൈമിങ്ങും കുറച്ച് റിസ്ക്കിയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മാർഗം സ്വീകരിക്കുന്നത്. നമുക്ക് ഈ ഭാഗം
ഹീറ്റ് ചെയ്തിട്ട് നോക്കാം. ഈ കേബിൾ പോയ ഭാഗം കണ്ടോ, ഇതിലാണ് കേബിൾ പോകുന്നത് ഇതിൽ. അപ്പോൾ അവിടെ ഇട്ടിട്ട് വേണം തുടങ്ങാൻ. അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കേബിളിൻ്റെ ഒരു ഭാഗത്തായി. അതുപോലെ വേറൊരു പേപ്പർ എടുത്തിട്ട് ഈ കേബിളിൻ്റെ മുകളിലൂടെ ഇതിൽ ഇങ്ങനെ 2 സൈഡ് കൂടെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ കേബിൾ കൊണ്ട് വലിച്ചാൽ കണ്ടോ സിമ്പിളായിട്ട് പോകുന്നു. ദാറ്റ്സ് ഓൾ. അത്രേ ഉള്ളൂ പണി. അതുപോലെ തന്നെ ഈ സൈഡും അതുപോലെ തന്നെ ചെയ്യുക. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. നമ്മൾ ചെയ്യുമ്പോൾ ഫുൾ ഡിസ്പ്ലേ അയക്കേണ്ടി വരും. അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഐഡിയ വെച്ച് ചെയ്യണത്. ഈ ഒരു ഡിസ്പ്ലേ അയച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുള്ള കാര്യമാണ്. അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതാകണ്ടോ, സാധനം പൊട്ടിക്കുടുങ്ങിക്കഴിഞ്ഞാൽ അവിടെ പണിയാവും. ഇതിപ്പോൾ പൊട്ടിക്കുടുങ്ങിയാൽ പിന്നെ നമ്മൾ ഫുള്ളായിട്ട് അയച്ചെടുക്കണം. അതിൻ്റെ ആവശ്യമില്ലാതിരിക്കാനും പൊട്ടാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതാ ഇതുപോലെ ഇത് ജസ്റ്റ് ഇങ്ങനെ എല്ലാം ഉള്ളൊക്കെ ആക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ കഴിയണതും ഇതുപോലത്തെ ഒരു പേപ്പർ എടുത്തിട്ട് ഇതുപോലത്തെ ഒന്നെടുത്തിട്ട് കുറച്ച് കട്ട് ചെയ്ത് വെക്കാം. നമുക്ക് അതാകുമ്പോൾ കുറച്ചും കൂടും സുഖകരമായിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഓൾറെഡി ഒരു സൈഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കുറച്ചായിട്ട് വെച്ച് കൊടുത്തിട്ട് ഈ സൈഡിൽ ഇങ്ങനെ ഓൾറെഡി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് കുറച്ച് ഇങ്ങനെ ആക്കിയാൽ കുറച്ചും കൂടി പോയി കണ്ടോ. ഇനി ഇത് ജസ്റ്റ് ഇങ്ങനെ തള്ളി കൊടുത്താൽ പോകുന്നതാണ്. നല്ലോണം ശ്രദ്ധിച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ പണി ഇട്ടിക്കെട്ടും. ഓക്കെ, ഒരു സൈഡായി. ഇനി അടുത്ത സൈഡാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അതിനായിട്ട് ഫസ്റ്റ് നമ്മളത് ഏകദേശം വെച്ചിട്ടുണ്ട്. നമ്മൾ തള്ളി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നോക്കാം പോകും. ഓക്കെ, വെച്ചു. നല്ല ഇത് കയറുന്നില്ല. ജസ്റ്റ് വെക്കുക, ഇവിടെ കുടുക്കി വെക്കുക. അതുപോലെ തന്നെ ഇത് ഇവിടെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് തള്ളി കൊടുത്ത് നോക്കാം നമുക്ക്. അപ്പോൾ കുറച്ചൊക്കെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. കുറച്ചൊന്ന് കയറി കിട്ടിയാൽ പിന്നെ ട്യൂസർ വെച്ച് എല്ലാം തള്ളി കൊടുത്താൽ മതി. കുറച്ച് സ്ലോ ആയിട്ട് ചെയ്യണം. കുറച്ച് കയറിയതിന് ശേഷം പിന്നെ നമ്മളിത് മടക്കി വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കറക്റ്റ് പൊസിഷനായിട്ട് വരില്ല. കേട്ടോ, ഇപ്പോൾ കറക്റ്റ് പൊസിഷനായി. എന്നിട്ട് ഇതാ ഇതിൽ കറക്റ്റ് തള്ളി കൊടുക്കുക. ഇനി ഇത് വെല്ല റിമൂവ് ചെയ്യുക കേട്ടോ.
കുറച്ചായിട്ട് റിമൂവ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി ആണെങ്കിൽ ഇതായിട്ടൊന്നിങ്ങനെ കറക്റ്റാക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് നോക്കാം. ഇതാ ഈ കേബിള് നമ്മൾ ഉള്ളിൽ വെക്കുകയാണ്. ഓക്കെ, കേബിൾ അമർത്തി ഇതും വെച്ച് നമുക്ക് ബാറ്ററി വെച്ചിട്ട് ചാർജ് ആവുന്നുണ്ടോ ഇല്ലയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ എടാ, ഇനി അതുപോലെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഈ 2 ബട്ടൺ വർക്കിംഗ് ആണോ നോക്കണം. ഈ 2 ബട്ടൺ നമ്മളിപ്പോൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട് ഓൾറെഡി. അത് വർക്കിംഗ് ആണോ, അത് കറക്റ്റാണോ ഫിറ്റ് ആയിട്ടുള്ളത് എന്നെല്ലാം നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ മുന്നായിട്ട് ഫസ്റ്റ് നമുക്ക് ഈ കേബിളുകളെല്ലാം ഫിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് ഇളകി പോകും. കേബിളൊന്ന് ഫിറ്റ് ചെയ്തതാ, കറക്റ്റ് ഇങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ. പിന്നീട് ഇത് ഇളകാതിരിക്കാനാണ്. അത് കഴിഞ്ഞതാ ഇത് ഇവിടെ ഫിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളൊരു ബ്ലാക്ക് സ്ക്രൂ ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഫിറ്റ് ചെയ്യണം. ഇതാ അത് വെച്ചു. എന്നിട്ട് അതിൻ്റെ മുന്നായിട്ട് നമുക്ക് ഈ ബട്ടണെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. ഈ 2 ബട്ടണ് നമ്മൾ മാറ്റിയതാണ്. ഈ 2 ബട്ടണാണിത്. ഇങ്ങനെയാണ് വരിക ഓൾറെഡി. ഉണ്ടാ വർക്കിംഗ് ആണോ ഇല്ല നമുക്ക് നോക്കണം. ബട്ടൺ വർക്കിംഗ് ആണ്. പിന്നെ അതുപോലെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ലൈറ്റ് കത്തുന്നുണ്ട്, അത് നിങ്ങൾക്ക് കറക്റ്റ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഈ ലൈറ്റ് കറക്റ്റായി വരണം. ഈ ലൈറ്റ് ഇവിടെ കറക്റ്റായി വരണം കേട്ടോ, അല്ലെങ്കിൽ അത് മാറ്റിയതായിട്ട് അറിയും. വന്നിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വർക്കിംഗ് കറക്റ്റായിരിക്കും. പക്ഷേ ലൈറ്റ് കുറച്ച് അപ്പുറപ്പുറമായി മാറുന്നുള്ളൂ. കറക്റ്റാക്കി വെക്കാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ നല്ലൊരു വർക്കിംഗ് ഫിനിഷിങ് കിട്ടും. ബട്ടണൊക്കെ ഓക്കെയാണ്, ഈ ബട്ടൺ ഓക്കെയാണ്. അതുപോലെ ചാർജിങ് ചെക്ക് ചെയ്ത് നോക്കാം. ചാർജ് ഓക്കെയാണ്. അതുപോലെ പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നെറ്റ്വർക്ക്. ഒരു സിം ഇട്ടിട്ട് നെറ്റ്വർക്ക് വരുന്നുണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്യണം. കാരണം ഈ കേബിൾ മാറ്റിയ സ്ഥിതിക്ക് നെറ്റ്വർക്ക് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. അതുപോലെ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ ആദ്യം അടിഭാഗം ഫിറ്റ് ചെയ്യുക. അടിഭാഗം കറക്റ്റാക്കി ഇരുത്തിയതിന് ശേഷം മേൽഭാഗം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഓവറായിട്ട് പ്രസ് ചെയ്യരുത്, ഒരു മീഡിയം ലെവലിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള സ്ക്രൂകളൊക്കെ ഉണ്ടാവും.
അതുപോലെ നമ്മൾ ഈ മാറ്റുന്ന കേബിളുകളൊന്നും വലിച്ചെറിയരുത് കേട്ടോ. അപ്പോൾ ഈ കേബിൾ കണ്ടോ, അപ്പോൾ ഈ രണ്ട് മൈക്കാണ്, ക്രിസ്റ്റൽ മൈക്കാണ്. ഈ മൈക്ക് നമുക്ക് പിന്നീട് വേറെ ഏതെങ്കിലും സെറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് വരുന്ന സമയത്ത് ഈ മൈക്ക് നമുക്ക് ഊരിയിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ചില മൈക്കൊന്നും മാർക്കറ്റിൽ ചിലപ്പോൾ വാങ്ങാൻ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ നമുക്കിതുപോലുള്ള സാധനങ്ങൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് വേറെ ഏതെങ്കിലും കസ്റ്റമർ വരുന്ന സമയത്ത് ഇതിൽ നിന്നും മൈക്ക് എടുത്തിട്ട് ഫിറ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും വലിച്ചെറിയരുത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തന്നെ ഉപകാരമാവും അത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുക. ഒരു സ്ക്രൂവിൻ്റെ കമ്പിയുണ്ട് അതവിടെ. നമ്മൾ ഇതിട്ട് ബാറ്ററി നമ്മുടെ എന്താ പറയുക ബാക്ക് ബോർഡ് ഇട്ട് ഒന്നും കൂടെ ചാർജിങ് കയറുന്നുണ്ടോ അല്ലേ ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഗുഡ് ബൈ.